ക്യാൻസർ രോഗം എന്ന് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അലോപ്പതിയിലേക്ക് ചികിത്സ തേടുന്ന ഒരു സമ്പ്രദായമാണ് പൊതുവെ ഉള്ളത്. എന്നാൽ ഇതല്ലാണ്ട് ചികിത്സ ഏത് തരത്തിൽ സാധ്യമാകും? അലോപ്പതി ചികിത്സ ഇന്ത്യയിലേക്ക് വന്നിട്ട് എത്ര കാലമായെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ആദ്യകാലം മുതലുള്ള കാര്യങ്ങളെ വെച്ചുകൊണ്ടാണോ പറയുന്നത്? ഇപ്പോഴത്തെ പ്രസന്റ് ട്രെൻഡിനെ വെച്ചാണ് പറയുന്നതെങ്കിൽ അതിൽ സത്യമുണ്ട്. ലോകത്ത് ആദ്യകാലം മുതലുള്ള ഒരു ചികിത്സാ പദ്ധതിയാണ് ശാസ്ത്രീയമായി ആയുർവേദം എന്ന് പറയുന്നത്. അത് ഇന്ത്യയിൽ വളരെ നിലനിന്ന് വളരെ വലുതായിരിക്കുന്ന സന്ദർഭങ്ങളിലാണ് അതിപ്രഗത്ഭരായിരിക്കുന്ന പാശ്ചാത്യ ഭിഷഗ്വരന്മാർ എന്ന് പറയാവുന്നവർ വരെ ഇന്ത്യ സന്ദർശിക്കുന്നത്. ആയുർവേദത്തിൽ നിന്ന് അനേകം സിദ്ധാന്തങ്ങൾ അവർ ഉൾക്കൊള്ളുകയും കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് രേഖകളുണ്ട്. മാത്രവുമല്ല, സർജറി ഇന്ത്യയുടെ ഏറ്റവും വലിയ സംഭാവനകളിലൊന്നുമായിരുന്നു. ആ സർജറിയുടെ വിദഗ്ധനായ അന്നത്തെ സുശ്രുതൻ അദ്ദേഹത്തിന്റെ സംഹിതകളിൽ അർബുദത്തെക്കുറിച്ച് വളരെ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. ദ്വിരർബുദം, അധ്യർബുദം ഇങ്ങനെയൊക്കെയുള്ള പദങ്ങൾ, അതായത് സെക്കൻഡറി മുതലായ ആധുനികർ പറയുന്ന തലത്തിലുള്ള കാര്യങ്ങൾ അതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വൃത്തം, സ്ഥിരം, മന്ദരുജം, മഹാന്തം, അനൽപമൂലം, ചിരവൃദ്ധ്യപാകം എന്നൊക്കെ അർബുദത്തെ അദ്ദേഹം വർണ്ണിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എപ്പിത്തീലിയോമ, കാർസിനോമ, മെറ്റാസ്റ്റാസിസ് മുതലായ തലങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് കണ്ടെത്തുവാൻ കഴിയും. അത്ര വിപുലമായ ഒരു ശാസ്ത്ര സങ്കേതം ഇവിടെയുണ്ട്. എന്തുകൊണ്ട് ബ്രിട്ടീഷ് ഭരണത്തിന് ശേഷം അതൊക്കെ വളർന്നില്ല? ബ്രിട്ടീഷുകാരുടെ കുറ്റം കൊണ്ടല്ല, ബ്രിട്ടീഷ് ഭരണം കഴിഞ്ഞു വന്ന ഇന്ത്യൻ ഭരണാധികാരികൾ ബ്രിട്ടനിൽ പഠിച്ചവരായിരുന്നു അധികവും. ആധുനിക സങ്കേതങ്ങളുമായി അവർക്കുണ്ടായിരുന്ന ബന്ധം, ഊർജതന്ത്രം, രസതന്ത്രം, ഇതൊക്കെ ഭാരതീയമായ ഈസ്റ്റേൺ പേഴ്സ്പെക്റ്റീവിലുള്ള എല്ലാ ശാസ്ത്രശാഖകളെയും തമസ്കരിക്കുവാൻ ആധുനിക ഇന്ത്യൻ ഭരണകൂടങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിന് നിങ്ങൾ മാധ്യമങ്ങളും വേണ്ടത്ര ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾ പരമാവധി പാശ്ചാത്യങ്ങളായ അറിവുകളെയും പരിഷ്കാരങ്ങളെയും ഇന്ത്യൻ ജനതയിലേക്ക് എത്തിക്കുന്നതിന് മുൻപന്തിയിലായിരുന്നു. ലളിതവും ചെലവ് കുറഞ്ഞതുമായ ഇന്ത്യൻ രീതികൾ പരമാവധി തമസ്കരിച്ചാൽ മാത്രമേ ഇടനില നിൽക്കുന്ന ആളുകൾക്ക്, മാധ്യമങ്ങളായാലും ഭരണാധികാരികളായാലും മതങ്ങളായാലും, ഇന്ത്യയിലെ എല്ലാ മതങ്ങളും പാശ്ചാത്യമായ രീതിയിൽ വളർന്നാൽ മാത്രമേ അവയ്ക്ക് വരുമാനം ഉണ്ടാവൂ. സന്യാസിമാരായാൽ പോലും അവരുടെ സ്ഥാപനങ്ങളൊക്കെ വളരണമെങ്കിൽ ആധുനിക വൈദ്യസമ്പ്രദായത്തിലുള്ള ആശുപത്രികളും അതിനുള്ള കിടത്തി ചികിത്സകളും അതുപോലെ തന്നെ അതിന്റെ മരുന്ന് വിപണനങ്ങളും ഒക്കെ വന്നാൽ മാത്രമേ വരുമാനം ഉണ്ടാവൂ. അല്ലാതെ പഴയ രീതിയിലുള്ള ലളിത ജീവിതമോ അല്ലെ മറ്റു കാര്യങ്ങളോ കൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല. അത്തരമൊരു സന്ദർഭത്തിലാണ് ആധുനിക വൈദ്യശാസ്ത്രം ഇത്രയേറെ വികസിച്ച് നിൽക്കുന്നത്. അതതിന്റെ ഒരു വശം. ക്യാൻസർ ചികിത്സയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വിപുലമായി ചർച്ച ചെയ്യപ്പെടുന്നത് വൈദിക കാലം മുതലാണ്. വേദത്തിൽ തന്നെ കർക്കിടക രോഗമെന്ന പദപ്രയോഗമുണ്ട്. കർക്കിടകം എന്ന് പറഞ്ഞാൽ ഞണ്ടാണ്, ക്യാൻസർ എന്ന് പറഞ്ഞാലും ഞണ്ടാണ്. ആ പദം പോലും എടുത്തത് അതിൽ നിന്നാണോ എന്ന് സംശയിക്കുവാൻ തക്കവണ്ണം അതിനെക്കുറിച്ചൊരു റെഫറൻസ് മദ്രാസ് മെഡിക്കൽ കോളേജിലെ കൃഷ്ണമൂർത്തി ഒരിക്കൽ സംസാരിച്ചിട്ട് തന്നെയുണ്ട് അദ്ദേഹത്തിന്റെ ഒരു സ്പീച്ചിൽ. അപ്പോൾ അവിടെ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ക്യാൻസറിനെ കുറിച്ചുള്ള ചർച്ചകൾ വിപുലമായുണ്ട്. ആയുർവേദ സിദ്ധാന്തത്തിൽ ക്യാൻസറിനെ പല തലങ്ങളിൽ കാണാം. ഒന്ന്, രോഗത്തെക്കുറിച്ച് തന്നെ ആയുർവേദത്തിന് തനതായ സിദ്ധാന്തമുണ്ട്. കഴിക്കുന്ന ആഹാരത്തിന്റെ വൈകല്യം, അത് അന്തർവിഷമായി തീരുക,
അതിനാണ് കൈവിഷം എന്ന് ആയുർവേദം പറയുക. അന്തർവിഷം കൊണ്ട് രോഗങ്ങൾ ഉണ്ടാവാം. രണ്ട്, മനുഷ്യൻ അവന്റെ കോശങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം എന്ന പഞ്ചഭൂതങ്ങൾ, ആ ഭൂതങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് വാതം, പിത്തം, കഫം എന്ന് പറയുന്നത്. അവയുടെ വ്യതിയാനം കൊണ്ട് രോഗങ്ങളുണ്ടാവും. അത് ആയുർവേദത്തിന്റെ സിദ്ധാന്തപക്ഷത്ത് വരുന്ന ഹേതു തലത്തിലുള്ള രോഗങ്ങളാണ്. അതിന് ഹേതു വിപരീതമായ ചികിത്സ കൊണ്ടാണ് ഫലമുണ്ടാകുന്നത്. അതുപോലെ തന്നെ അന്തർവിഷം ഇത്, പിന്നെ കൃമികൾ, കൃമികളെ ദൃഷ്ടങ്ങളും അദൃഷ്ടങ്ങളും, അതിസൂക്ഷ്മങ്ങളായ കൃമികൾ എന്ന് പറഞ്ഞാൽ മനുഷ്യ നേത്രത്തിന് കാണാൻ പറ്റുന്നവയും കാണാൻ പറ്റാത്തവയും. കാണാൻ പറ്റാത്തവയെക്കുറിച്ച് അവരെങ്ങനെ പറഞ്ഞു വന്നൊന്നും നമുക്ക് ഇന്ന് നിശ്ചയിക്കാനാവില്ല. അത് വൈദിക കാലത്ത് തന്നെ അതിനെപ്പറ്റിയുള്ള ചർച്ചയുണ്ട്. അത്രി, അങ്കിരസ്, രാക്ഷസ്, പിശാജ് എന്നൊക്കെ പറഞ്ഞ് ആ കൃമികളെപ്പറ്റിയുള്ള ചർച്ചയുണ്ട്. അർബുദമെന്ന രോഗം ഈ കേതുവിൽ വരുന്ന മാറ്റം കൊണ്ട് രോഗങ്ങളുണ്ട്, അർബുദ രോഗങ്ങളുണ്ട്. അന്തർവിഷം കൊണ്ട് രൂപാന്തരപ്പെട്ട ക്യാൻസർ രോഗങ്ങളുണ്ട്. കൃമികളിൽ നിന്നുണ്ടാകുന്ന ക്യാൻസർ രോഗങ്ങളുണ്ട്. ഈ മൂന്ന് തരം ക്യാൻസർ രോഗങ്ങളെക്കുറിച്ചും ഉള്ള ചർച്ച വിപുലമായുണ്ട്. ഇവയിലെല്ലാം സംഭവിക്കുന്നത് കോശങ്ങളിലാണ് ഈ പരിണാമം സംഭവിക്കുന്നത്. കൌശിക വിജ്ഞാനം എന്ന് പറയുന്ന ആയുർവേദത്തിന്റെ വിപുലമായ ഒരു ശാഖയുണ്ട്. സുശ്രുതന്റെയും പിതാവായി ഗണിക്കപ്പെട്ടു പോരുന്ന വിശ്വാമിത്രന്റേതാണ് കൌശിക വിജ്ഞാനം. അതില് കൌശികൻ എന്ന അദ്ദേഹത്തിന് പേര് വന്നതുപോലും കോശങ്ങളെപ്പറ്റി അറിയുന്നതുകൊണ്ടാണ്. കോശങ്ങൾക്ക് എല്ലാം അറിയുവാനും എല്ലാം ഉൾക്കൊള്ളുവാനുമുള്ള സ്വഭാവമുണ്ട്. ഒരു മനുഷ്യനിലെ എല്ലാ കോശങ്ങളും പൂർണങ്ങളാണ്. ആ കോശങ്ങൾ വിഭജന പ്രക്രിയയിലൂടെയാണ് മനുഷ്യൻ വളരുന്നത്. ആ വിഭജന പ്രക്രിയയിൽ വരുന്ന ഒരു വൈകല്യമാണ് ക്യാൻസറിൽ കാണപ്പെടുന്നത്. പൊതുവെ കോശങ്ങൾക്ക് വാർദ്ധക്യമുണ്ട്. കോശങ്ങൾ 5 ദിവസം മാത്രം നിലനിൽക്കുന്ന ലിബർക്കൻ തുടങ്ങിയ കോശങ്ങൾ മുതൽ തുടങ്ങി മരണം വരെ നിൽക്കുന്നതായ മസ്തുളങ്കത്തിലെ ചില കോശങ്ങൾ വരെയുള്ള കോശങ്ങളുടെ നിലയാണുള്ളത്. അപ്പൊ ആ കോശങ്ങളിൽ വരുന്ന വ്യതിയാനത്തെക്കുറിച്ച് ഉള്ള ചർച്ച വെച്ചാണ് ലോകത്ത് ആദ്യമായി ആയുർവേദ ശാസ്ത്രത്തില് മനുഷ്യനെ വാർദ്ധക്യത്തിലേക്ക് പോകാതെ യൗവനത്തിൽ നിലനിർത്തുവാൻ പറ്റുന്ന ജരാചികിത്സ എന്ന ശാസ്ത്രശാഖ തന്നെ ഉടലെടുക്കുന്നത്. ജീരിയാട്രിക്സ് വളരെ വിപുലമായ ഒരു ശാഖയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജീരിയാട്രിക്സ് എന്ന ഭാഗം എടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് കോശങ്ങൾക്ക് വാർദ്ധക്യം വരാതിരിക്കുന്നതിനുള്ള ഒരു രസായന കലകളെക്കുറിച്ചുള്ള വലിയൊരു പഠനശാഖയാണ്. ആ രസായനങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ ചരകത്തിന് ഭാഷ്യം രചിക്കുമ്പോൾ ചക്രപാണി വളരെ കൃത്യമായി വാർദ്ധക്യവും മരണവും സ്വാഭാവികമാണ് എന്ന് പറഞ്ഞിട്ട് അതിൽ ചവനനെ വാർദ്ധക്യത്തിൽ നിന്ന് ചെറുപ്പത്തിലേക്ക് കൊണ്ടുവരാൻ ഉപയോഗിച്ച ചവനപ്രാശം എന്നതിനെക്കുറിച്ചൊരു ചർച്ച വരുന്നുണ്ട്. അതുപോലുള്ള രസായന ഔഷധങ്ങൾ വാർദ്ധക്യം കോശങ്ങൾക്ക് വന്ന് സംഭവിക്കുന്ന ക്യാൻസർ വിഭാഗങ്ങൾക്ക് അത്യുത്തമ ഔഷധങ്ങളാണ്. ആയുർവേദത്തിൽ ഇത് നോക്കിക്കൊടുക്കുവാൻ തക്കവണ്ണം ആയുർവേദം ഇന്ന് കോളേജുകളിൽ പഠിപ്പിക്കാത്തതുകൊണ്ടാണ്. ആയുർവേദം ഉപയോഗിച്ച് രോഗങ്ങൾ മാറണമെന്നോർത്തല്ല നമ്മുടെ സിലബസുകൾ തയ്യാറാക്കുന്നതും പഠിപ്പിക്കുന്നതും. മോഡേൺ മെഡിസിനിൽ നടക്കുന്ന പരിണാമങ്ങളും അതിന് നൽകുന്ന ഗവേഷണ സാധ്യതകളും ആയുർവേദത്തിന് പണം ചെലവാക്കുന്നുണ്ടെങ്കിലും ആയുർവേദത്തിനായി ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന വലിയ ഗ്രാന്റുകളും പണങ്ങളും പൈസയും എല്ലാം മിക്കവാറും അലോപ്പതി ഹോസ്പിറ്റലുകളോടൊപ്പം ചെറിയൊരു ആയുർവേദ സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷൻ നടത്തി ആ പണം വാങ്ങി അലോപ്പതിയുടെ വികസനത്തിന് ഉപയോഗിക്കുന്നുവെന്നല്ലാതെ പൂർണ്ണമായ ആയുർവേദ വികസനത്തിനല്ല ഗവൺമെന്റുകൾ ഉപയോഗിക്കുന്നത്.
അങ്ങനെ ഉപയോഗിച്ചാൽ മാത്രമാണ് ഇതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുക. ആയുർവേദ ഔഷധങ്ങൾ രൂപപ്പെടുത്തുമ്പോൾ ഇവയെ വർഗീകരിക്കുവാൻ ആദ്യം കഴിയണം. ക്യാൻസർ രോഗത്തെ അതിൽ അണുകങ്ങൾ കൊണ്ടുണ്ടാകുന്ന ക്യാൻസർ, ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി, ഹ്യൂമൻ പാപ്പിലോമ വൈറസ്, അതായത് HBSAG, HCC, ഹെപ്പറ്റോസെല്ലുലർ കാർസിനോമ മുതലായവയുണ്ടാകുന്ന HCC, അതുപോലെ തന്നെ HPV, ഹ്യൂമൻ പാപ്പിലോമ വൈറസിൽ നിന്നുണ്ടാകുന്നത്, ഇങ്ങനെ വരുന്ന ക്യാൻസറുകളെയൊക്കെ വൈറൽ ക്യാൻസറുകൾ എന്നാണ് പറയുക. അണുകങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. അവയെ മാറ്റുവാൻ, പ്രത്യേകിച്ചും വൈറസുകളെ നേരിടുന്നതിന് ആയുർവേദത്തിലാണ് ഏറ്റവും ഫലപ്രദങ്ങളായ ഔഷധങ്ങളുള്ളത്. ഏറ്റവും ഫലപ്രദം അതിൽ ഒരെണ്ണം വെറും പെരിങ്ങലത്തിന്റെ വേര്. പഴയകാലത്ത് ഇത്തരം ശാസ്ത്രങ്ങൾ അതറിയാവുന്ന ആളുകൾ അത് വളരെ ലളിതമായി ഗ്രാമീണമായി രൂപാന്തരപ്പെടുത്തി ജനങ്ങൾക്ക് വിശ്വാസമായാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഇതിന്റെ ഒരു തകരാറ്. ആധുനിക കാലത്ത് മനുഷ്യന് വികലമായ വിദ്യാഭ്യാസം ഉണ്ടായപ്പോൾ യുക്തിയെ വികലമായി ഉപയോഗിക്കുമ്പോൾ അത് അനുകൂലമായി നിന്നുകൊണ്ടല്ല പഠനം നടത്തുന്നത്. നിങ്ങളിപ്പോൾ ഒരു കാര്യം പഠിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ചിലതിനോട് എതിർപ്പുണ്ട്. ആ എതിർപ്പ് രേഖപ്പെടുത്താനാണ് നിങ്ങൾ യുക്തി ഉപയോഗിക്കുന്നത്. മറിച്ച് അത് പ്രയോജനപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ യുക്തി ഉപയോഗിക്കാറില്ല. പഴയ ആളുകളത് വിശ്വാസത്തിലേക്ക് മാറ്റിക്കൊടുത്തതിന് കാരണം ജനങ്ങൾക്ക് നേരെയില്ല ഇതിന്റെ യുക്തിയൊന്നും പഠിക്കാൻ, ഇത് പ്രയോജനപ്പെട്ടാൽ മതി. ഉദാഹരണത്തിനൊരു സ്ത്രീ മെൻസസായി, അത് കഴിഞ്ഞു ആ സമയത്ത് വരുന്ന ആ മെൻസുറൽ സൈക്കിളിലും മറ്റും ശരിയായ ശുചീകരണ പ്രക്രിയയുണ്ടായില്ലെങ്കിൽ ഒട്ടേറെ വൈറസുകൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ആർത്തവത്തെയും മറ്റും അശുചിയാണ് എന്ന് പറയുവാൻ പ്രാചീനർ കാരണമാക്കിയത്. ആ സമയത്ത് കൂടുതൽ തൊഴിൽ ഏർപ്പെടുക, ആ സമയത്ത് സാധാരണഗതിയിൽ ആ രക്തം പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി ആ അണ്ടം വിസർജിച്ചു പോകുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയയുടെ സമയത്ത് ഓപ്പണായിരിക്കുന്നതുകൊണ്ട് ശാരീരിക ബന്ധങ്ങൾക്കോ മറ്റുള്ളതിനോ താല്പര്യം വന്നു കഴിഞ്ഞാൽ കൂടുതൽ ആനന്ദമുണ്ടാകും എന്നുള്ള ഒരു കാരണം കൊണ്ട് അത് ഇടയായാൽ അതിൽ നിന്ന് വൈറസുകൾ കടന്നുകൂടാനുള്ള സാധ്യതയെ കണ്ടാണ് ആ സമയത്ത് മാറി നിൽക്കുന്നതിനും അത് അശുചിയാണ് എന്ന് പറയുന്നതിനുമൊക്കെ ഇടയായത്. അത് അറിയാവുന്നവർ, മുകളിൽ ശാസ്ത്രമറിയുന്നവർ മാത്രമാണ്, ജനതയ്ക്കറിയില്ല. ജനത അതിന് മാറ്റി നിർത്തി. അപ്പോൾ നിങ്ങളിന്ന് വിമൻസ് ലിബറേഷന്റെയും മറ്റും കാലം വന്നപ്പോൾ അതിനെ ആ തലത്തിൽ ചിന്തിച്ചിട്ട് അന്നുണ്ടായിരുന്ന ആളുകളിലെ ബുദ്ധിമാന്മാരായ ആളുകൾ സാധാരണ ജനങ്ങൾക്ക് കൊടുത്ത ഒരു നിർദ്ദേശമാണെന്ന മട്ടിലല്ല നിങ്ങൾ ഇന്നത് കാണുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നറിയില്ല. ജനങ്ങൾ തടിച്ചുകൂടുന്ന സ്ഥലങ്ങളിലൊക്കെ പോവുകയും ഒരുപാട് ഇടപാടുകളിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ രോഗസാധ്യതയുണ്ട് എന്ന് കണ്ടിട്ട് ചെയ്തതാണ്, മനസ്സിലായത്. അപ്പോൾ അത്തരം രംഗങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിന് കഴിക്കാൻ ഇപ്പൊ തെങ്ങിന്റെ പൂക്കുല, അത് പാൽക്കഷായം വെച്ചോ അത് ഘൃതങ്ങളായോ ലേഹ്യങ്ങളായോ കഴിക്കുമ്പോൾ യൂട്രസിലുണ്ടാകാവുന്ന ഓവറിയിലുണ്ടാകാവുന്ന രോഗസാധ്യതകളെ, അണു കാരണമായി ഉണ്ടാകാവുന്ന ഇത്തരം രോഗസാധ്യതകളെ തടയാൻ കഴിയുമെന്ന് അവർ കണ്ടു. അതുകൊണ്ടത് വിശ്വാസമായി, തെങ്ങിനെയും തെങ്ങിന്റെ പൂക്കുലയെയുമൊക്കെ വിശ്വാസമായി കൊടുത്താണ് ജനങ്ങളിലേക്ക് അത് പ്രചരിപ്പിച്ചത്. ഒരു വികാരമായി, ശാസ്ത്രത്തെ വികാരമാക്കി മാറ്റിയാണ് അവർ പ്രചരിപ്പിച്ചത്. പ്രസവം കഴിഞ്ഞു, 15 ദിവസത്തിനുള്ളിൽ ഒട്ടേറെ രോഗസാധ്യതകൾ ഉണ്ടെന്ന് കണ്ടാണ് 15 ദിവസത്തേക്ക് അവർ പെരിങ്ങലം എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്, മയൂര ജഖന എന്ന് പറയും സംസ്കൃതത്തിൽ, അതിന്റെ വേര് തരിയില്ലാതെ അരച്ച് അരിയും ചേർത്ത് നല്ലപോലെ അടയുണ്ടാക്കി കഴിക്കാൻ കൊടുക്കും. 15 ദിവസം കൊടുക്കും. പഴയകാലത്ത് എല്ലാ വീട്ടിലും കൊടുക്കും. അതിന് ജാതിയോ മതമോ ഒന്നുമില്ല. ഇന്ത്യക്കാരാണോ അവർ കഴിച്ചിരിക്കും. അങ്ങനൊരു സമയമുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ സാധ്യതയുണ്ടാവില്ല. പഴയ കാലത്ത് സ്ത്രീകൾക്കില്ലാത്ത ക്യാൻസർ ഇന്ന് വളരെ കൂടാനുള്ള കാരണം ഇന്ന് അത് കഴിക്കുന്നില്ല.
അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് മനസ്സിലാക്കി ആ ചെടിയുടെ പേര് ഇൻവൈവോ ഇൻവിട്രോ സ്റ്റഡി അമേരിക്കയിൽ നടത്തി നമ്മളതിന്റെ പേറ്റന്റിന് കൃഷ്ണസ്വാമി രാജ എന്ന സയന്റിസ്റ്റിന്റെ സഹായത്തോടുകൂടി ശ്രമിച്ചപ്പോൾ സ്കാമസൽ കാർസിനോമ പൂർണ്ണമായി മാറുവാൻ അത് ഏറ്റവും ഫലപ്രദമായ ഔഷധമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ തന്നെ ഇവിടുന്ന് പൊടിച്ച് അയച്ചു കൊടുത്ത് ടെസ്റ്റ് നടത്തി എടുത്തതാണ്. അതിന്റെ റിപ്പോർട്ടുകൾ മുഴുവൻ നമ്മൾ RCCയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കൈകാര്യം ചെയ്യട്ടെന്ന് വെച്ചു. അപ്പോൾ പ്രാചീനർ ഇതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ചിട്ടുണ്ട്, പഠിക്കാത്തതല്ല. അവരതിനെ രൂപാന്തരപ്പെടുത്തിയത് ഒരു ജനകീയ ഔഷധ നയത്തിലേക്ക്, ഒരു ജനകീയ ആരോഗ്യ നയത്തിലേക്ക് വളർത്തിയാണ്. ആ ജനകീയ ആരോഗ്യ നയത്തിലേക്ക് താല്പര്യമുള്ളവരല്ല ജനാധിപത്യത്തിലെ ആധുനിക ഭരണാധികാരികൾ എന്നുള്ളതാണ് പ്രശ്നം. ആധുനിക ഡോക്ടർമാരെന്നുള്ളതാണ് പ്രശ്നം. ഡോക്ടർമാർ അവരുടെ അറിവുകളെ പേറ്റന്റൈസ് ചെയ്യുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, അത് രഹസ്യമാക്കി വെക്കുന്നതിനാണ്. ആയുർവേദത്തിൽ തന്നെ സമീപകാലത്ത് ഇത്തരം അറിവുള്ള ആളുകളെല്ലാം അവരുടെ അറിവുകൾ രഹസ്യമാക്കി വെച്ച് കൊടുക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എങ്കിൽ മാത്രമാണ് കച്ചവടം നടക്കുന്നത്. മനസ്സിലായി? ഇപ്പൊ ഈ പെരിങ്ങലത്തിന്റെ വേര് തന്നെ അതൊരു പേറ്റന്റ് എടുത്ത് മരുന്നാക്കി മാർക്കറ്റ് ചെയ്ത് കോടിക്കണക്കിന് രൂപ രണ്ടു മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ ഉണ്ടാക്കി രക്ഷപ്പെടാനാണ് ഓരോരുത്തരും ശ്രമിക്കുക വ്യാവസായികമായി. പക്ഷെ ഇതൊരു സാർവലൗകികമായി നമ്മുടെ അമ്മമാർ ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധമാണ്. അതുപോലെ തന്നെയാണ് നിലംപരണ്ട, നിലപ്പനക്കിഴങ്ങ്, കൂവപ്പൊടി, തേൻ, ഉണക്കമുന്തിരിങ്ങ, പൂവമ്പഴം ഇവ ചേർത്തുള്ള ഒരു കൂട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോഴും യൂട്രസിലും ഓവറിയിലുമെല്ലാം ഉണ്ടാകുന്ന ക്യാൻസറുകൾ തന്നെയാണ് മാറിയിരുന്നത്. വളരെ ഫലപ്രദമായ ഔഷധങ്ങളിലൊന്നാണ്. അവർ കണ്ടുപിടിക്കുന്നതിന് പലതരം മെത്തേഡ് അവർ ഉപയോഗിച്ചിരുന്നു. ഔഷധങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ, കണ്ടുപിടിക്കുന്നതിൽ ഒക്കെ അവർ പലതരം മെത്തേഡുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഞാനീ പറഞ്ഞതെല്ലാം വൈറൽ ക്യാൻസറുകളിൽ ഫലപ്രദങ്ങളായ ഔഷധങ്ങളിലെ ഒന്നോ രണ്ടോ മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. മനസ്സിലായി? വൈറൽ അല്ലാതെ വരാം. അതാണ് അന്തർവിഷം കൊണ്ടുവരാം. നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മൾ കേൾക്കുന്ന ശബ്ദം, ഒന്നാമത്തെ കാര്യം ഒരു മനുഷ്യന്റെ കോശം പൂർണ്ണമായതുകൊണ്ട് കോശത്തിനൊരു ബ്രെയിനുണ്ട്. അതിനോട് ബന്ധപ്പെട്ട് കോശത്തിന് ഒരു ന്യൂക്ലിയസ്, അതുപോലെ തന്നെ അതിന്റെ അകത്ത് ന്യൂക്ലിക് അമ്ലം എന്ന് പറയും, അത് കോശദ്രവം. അതാണ് കൂടുതലും ഈ പ്രശ്നങ്ങളുടെ സംവേദനമുണ്ടാക്കുന്നത്. ഓരോ കോശവും സംവേദക ക്ഷമതയുള്ളതാണ്. ആ സംവേദന ക്ഷമതയുള്ളതുകൊണ്ട് ആ കോശത്തിലേക്ക് ഈ അറിവ് കടന്നാൽ അവിടെ കിടക്കും. ഇപ്പൊ ഉദാഹരണത്തിന്, നിരന്തരമായി ക്യാൻസർ രോഗികളുമായി സമ്പർക്കം പുലർത്തുന്ന ഒരാൾ, ആ രോഗിക്കുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ വേദനയുടെ അറിവ് ആ സമ്പർക്കം പുലർത്തുന്നയാളിനുണ്ട്, ഒരു ഓങ്കോളജിസ്റ്റിനുണ്ടാവും. അപ്പൊ ഓങ്കോളജിസ്റ്റിന്റെ കോശത്തിലേക്ക് ഈ അറിവ് കയറും, വൃത്തി എന്ന നിലയിൽ കയറും. മനുഷ്യൻ സമാധിയിലല്ലാത്ത അവസ്ഥകളിലെല്ലാം, അതായത് ജാഗ്രത് അവസ്ഥയിലായിരുന്നാൽ, ഉദ്ധാന ദശയിലായിരുന്നാൽ, അയാളെ സമ്മതിച്ചോളം വൃത്തി എന്ന നിലയിൽ അയാളുടെ ചിത്തം ഈ അറിവുകളെ മുഴുവൻ കയറ്റും. ഏതൊരു ജനിതകം വഴിയാണോ ഞാൻ എന്റെ അച്ഛനമ്മമാരിൽ നിന്ന് വന്നത്, അച്ഛനമ്മമാർക്കുള്ള അറിവെല്ലാം എന്റെ കോശങ്ങളിൽ സംഭൃതമാണ്. അവിടെ ക്യാൻസർ ആയാലും പനിയായാലും ചുമയായാലും തലവേദനയായാലും ഒക്കെ ഇന്ന സാഹചര്യത്തോട് ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുമെന്ന് എന്റെ ഉള്ളിൽ തന്നെ അറിവിരിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ മനുഷ്യനിലും ഈ രോഗങ്ങളുടെ അറിവെല്ലാം ഇരിപ്പുണ്ട്, അതിന്റെ സാധ്യതയുമുണ്ട്. ഒരനുകൂല പരിതസ്ഥിതി വരുമ്പോൾ ആ വൃത്തി രൂപാന്തരപ്പെട്ട് രോഗമായി തീരുകയാണ് ചെയ്യുന്നത്. അത് വർദ്ധിക്കുന്ന വിധമാണ് നിങ്ങൾ മാധ്യമങ്ങൾ ഭയം ജനങ്ങളിലേക്ക് കൊടുക്കുന്നത്. ഇപ്പോ ക്യാൻസർ ബാധിച്ച് വേദനിക്കുന്ന ഒരു രോഗിയെ സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ അത് കണ്ട് കരയുന്ന ഒരാൾ ഇൻവോളണ്ടറി ആയിട്ട് അയാൾക്ക് കണ്ണുനീർ വരണമെങ്കിൽ, മനസ്സിലായി, ആ കണ്ണുനീരുണ്ടാകുന്നത് അയാളുടെ കോശം ആ രോഗത്തെ ഉൾക്കൊണ്ടിട്ടാണ് വരുന്നത്. ഈ സമയത്ത് അയാളിലേക്ക് ആ രോഗസാധ്യത
കടന്നു ചെല്ലും. രോഗത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഇത് കടന്നു ചെല്ലും. രോഗപരിഹാരമല്ല ആരും സംസാരിക്കുന്നത്. നിങ്ങളിപ്പോ ഈ ഇന്റർവ്യൂ തന്നെ എടുത്തു കൊണ്ടുപോയി അവിടെ നടത്തുമ്പോൾ നിങ്ങളെ ജനങ്ങളെ ഭയപ്പെടുത്തുവാനാണ് പോകുന്നത്. അല്ലാതെ പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കാൻ മരുന്നുകളൊന്നും നിങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കില്ല ജനങ്ങൾ. അപ്പൊ ജനങ്ങളെ നിങ്ങൾ ഭയപ്പെടുത്തിയിട്ട് അവരിൽ ഭയത്തിന്റെ വൃത്തി ഉണ്ടാക്കുമ്പോൾ വേണ്ടത്ര ഹിസ്റ്റമിൻ ഉണ്ടാവും, രോഗം വല്ലാതെ പടരും. ഇങ്ങനെയാണ് എല്ലാ രോഗങ്ങളെയും വർദ്ധിപ്പിച്ചെടുക്കുവാൻ വലിയ കുത്തക കമ്പനികൾക്ക് വേണ്ടി മാധ്യമങ്ങളും പിശഗ്വരന്മാരും ഭരണാധികാരികളും കൂട്ടുചേർന്ന് പോകുമ്പോൾ ഇതെല്ലാം വികസിക്കുന്നതിന് മുമ്പുള്ള ജനതയുടെ ആരോഗ്യം പോലും ഒരു നാട്ടിലില്ലാതെ വരുന്നത്. ആധുനിക പുരോഗമന കാലഘട്ടത്തിലേതിനേക്കാൾ ശാരീരികവും മാനസികവുമായ ആരോഗ്യം അപരിഷ്കൃത സമൂഹങ്ങളിലെ ജനതയ്ക്കുണ്ടായിരുന്നു എന്ന് താരതമ്യം ചെയ്യേണ്ട ഒരു തലം വരുന്നത് ഇവിടെയാണ്. മതങ്ങൾ വികസിക്കുമ്പോൾ, രാഷ്ട്രീയം വികസിക്കുമ്പോൾ, വിദ്യാഭ്യാസം കൂടുമ്പോൾ ഒക്കെ ഭയക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു തലമാണ് കൂടുതൽ വരുന്നത്. ഇതാണ് ശ്രദ്ധിച്ചു നോക്കേണ്ടത്. അവിടെ വരുമ്പോഴാണ് ക്യാൻസറിനെ പ്രത്യേകം കണ്ട വൃത്തിയിൽ നിന്നാണ് ഈ സാധനം ഉദയം ചെയ്യുന്നത്. ആ വൃത്തി കൊണ്ട് അന്തർവിഷം ഉണ്ടാവും, സംഭാഷണത്തിൽ നിന്നുണ്ടാവും, അതായത് ശബ്ദം കേൾക്കുന്നതിൽ നിന്നുണ്ടാവും, പറയുന്നതിൽ നിന്നുണ്ടാവും, കാണുന്നതിൽ നിന്ന്, ക്യാൻസറൊക്കെ ബാധിച്ച രോഗികളെ കാണുന്നതിൽ നിന്നുണ്ടാവും. അങ്ങനെ വരുന്ന ഭാവാത്മകമായ തലത്തിൽ നിന്ന് വരുന്ന വിഷങ്ങൾ, കഴിക്കുന്ന ആഹാരം, കാരണം അലൂമിനിയം ഇന്ന് കണ്ടമാനം ഭക്ഷണത്തിൽപ്പെടും. അതുപോലെ തന്നെ ഒട്ടേറെ ലോഹ സാധനങ്ങൾ ഇന്നും ഭക്ഷണത്തിൽപ്പെടും. പഴയ കാലത്തെ പോലെ ഒരു കൊല്ലൻ കത്തി ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്, ഇന്ന് കമ്പനികളാണ് ഉണ്ടാക്കുന്നത്. അതിനെടുക്കുന്ന ഇരുമ്പ് ക്വാളിറ്റി നോക്കിയിട്ടല്ല. അപ്പൊ കത്തി എന്തുമാത്രം തേയും, ഒരു കായരിയുമ്പോൾ, ഒരു പടവലങ്ങ മുറിക്കുമ്പോൾ അതിന്റെ രസം കൊണ്ട് കത്തി അലുക്കുവോ, ഇരുമ്പ് കയറുവോ? എവിടുന്നെങ്കിലും ഒരു ആയുർവേദ മരുന്ന് ഏതെങ്കിലും ഒരു ഭസ്മം മേടിച്ച് കഴിച്ചാൽ ഉടനെ അതിനകത്ത് മെറ്റൽ കണ്ടന്റ് കൂടുതലാണ്, അത് കിഡ്നിയെ മുഴുവൻ കളയുമെന്ന് പറയുന്നവർ നിത്യ ഉപയോഗത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളും കത്തികളും ഉപയോഗിക്കുമ്പോൾ എന്തുമാത്രം മെറ്റൽസ് മനുഷ്യ ശരീരത്തിലേക്ക് കടക്കുന്നുണ്ടെന്ന് ആലോചിക്കുന്നില്ല. അലുമിനിയം കമ്പനികൾ ഇറക്കുന്ന പാത്രങ്ങൾ തേഞ്ഞ് എന്തുമാത്രം മനുഷ്യ ശരീരത്തിൽ അലുമിനിയം കയറുന്നുവെന്ന് ചിന്തിക്കാറില്ല. ഇത് ആലോചിച്ച് നോക്കേണ്ടതാണ്. മായമായി എന്തെല്ലാം ഭക്ഷണത്തിൽ സാധനങ്ങൾ കലരുന്നുവെന്ന് ആളുകൾ ചിന്തിക്കാറില്ല. ഇവയൊക്കെ മനുഷ്യന്റെ ഉള്ളിൽ ചെന്നാൽ അത് വിഷമായി തീർന്ന് ട്യൂമറുകളെ ഉണ്ടാക്കും. അലുമിനിയത്തിന് ഈ ശക്തി വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഉദാഹരണമായി അലുമിനിയം പറഞ്ഞത്. മറ്റുള്ളവയ്ക്കും ഈ ശക്തിയുണ്ട്, ലെഡിനുണ്ട്, മനസ്സിലായി? ഇവയൊക്കെ തന്നെ, ഈ ലെഡും അലുമിനിയവും ഒക്കെ തന്നെ ഔഷധമായും ഉപയോഗിക്കാം ഈ ട്യൂമറുകൾക്ക്. അതിന് തദർത്ഥകാരി ചികിത്സ എന്നാണ് ആയുർവേദം പറയുക. ലഡ് ഉപയോഗിച്ച് ഒരുപാട് മരുന്നുകളുണ്ട് ആയുർവേദത്തിൽ. ആയുർവേദത്തിൽ മെറ്റൽസ് ശുദ്ധി ചെയ്ത് ഒരുപാട് ഔഷധങ്ങൾ ഈ തലത്തിൽ, അന്തർവിഷത്തിന്റെ തലത്തിൽ ഉപയോഗിക്കാവുന്ന ഔഷധങ്ങളുണ്ട്. അത് ഒന്നോ രണ്ടോ ഒന്നുമല്ല, ഒട്ടേറെ ഉണ്ട്. അതിൽ സസ്യങ്ങൾ ഉപയോഗിച്ചുള്ള ഔഷധങ്ങളുണ്ട്. ആന്റി ട്യൂമർ ആക്ടിവിറ്റിയുള്ള സസ്യങ്ങളൊട്ട് അനേകമുണ്ട്. അതായത് എരിക്ക്, എരിക്ക് ആന്റി ട്യൂമർ ആക്ടിവിറ്റി ഉള്ളതാണ്. കൊടുവേലി വളരെ ശക്തമായ ഔഷധങ്ങളിലൊന്നാണ് കൊടുവേലിയുടെ കിഴങ്ങ്, പാടക്കിഴങ്ങ്, നറുനീണ്ടിക്കിഴങ്ങ്, അതുപോലെ തന്നെ പൂവാൻ കുറുന്തില വേര്, അടപതിയൻ കിഴങ്ങ്, ചെറുതേക്കിൻ വേര്, ഇവയൊക്കെ കോശങ്ങളിൽ വരുന്ന ട്യൂമറുകളായിരിക്കുന്ന, അതിൽ നിന്ന് രൂപാന്തരപ്പെട്ടു വരുന്ന, അന്തർവിഷം കൊണ്ടുവരുന്ന ക്യാൻസറുകളെ നേരിടാനുള്ള ഔഷധങ്ങളാണ്. അവ ഫലപ്രദമായ കഷായങ്ങളായി, ലേഹ്യങ്ങളായി, ആസവങ്ങളായി ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന പ്രക്രിയ, അതിന്റെ ഔഷധ കൽപ്പന ആയുർവേദത്തിലുണ്ട്. അവ കൃത്യമായി, ഡയഗ്നോസിസ് കൃത്യമായിരിക്കണം, ഔഷധം കൃത്യമായിരിക്കണം, വേണ്ട വിധത്തിൽ കൊടുത്താൽ ആ രോഗം മാറുന്നതാണ്. അത് ആണ് അതിനകത്ത് വരുന്ന അന്തർവിഷം കൊണ്ടുള്ളത്. പിന്നെ വാത പിത്ത
കഫങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉള്ള വ്യതിയാനത്തിൽ വരുന്ന ക്യാൻസറുകൾ, അവയാണ് കുറെ നിലനിൽക്കുന്നവ. അവയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വാതപിത്ത കഫങ്ങളെ സമീകരിക്കാവുന്ന ഔഷധങ്ങൾ, അത് അതിന്റെ ഹേതു വിപരീത ചികിത്സ അറിയണം. അതിന് ശോധനാ ചികിത്സ എന്ന് പറയുന്ന വമന വിരേചന വസ്തി മുതലായ ക്രിയകളൊക്കെ അറിയുകയും അതിന് പറ്റിയ ഔഷധങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്ത് ചികിത്സിച്ചാൽ അവയും മാറുന്നതാണ്. ഇങ്ങനെ മൂന്ന് തലങ്ങളിൽ ഇതിനെ ചികിത്സിക്കാം. ഇതില് മറ്റൊന്ന് നോക്കേണ്ടത്, ക്യാൻസർ എന്ന രോഗത്തെ എടുത്ത് സ്പെസിഫിക് ഔഷധങ്ങളുണ്ട് ആയുർവേദത്തിൽ, അത് സ്പെസിഫിക്സ് ആണ്. മോഡേൺ മെഡിസിൻ എന്ന് ഉപയോഗിക്കുന്ന വ്യാധി വിപരീത ചികിത്സ എന്ന് പറയും, ഇന്നത് കൊടുത്താൽ രോഗം മാറും, അങ്ങനെയുണ്ട്. ഉദാഹരണം, ലുക്കീമിയ പോലൊരു രോഗം വന്ന് പ്ലേറ്റ്ലെറ്റ് കുറയുകയാണ്, പപ്പായയുടെ തളിരലയുടെ നീര് പാലിൽ കൊടുത്താൽ മാറും, പ്ലേറ്റ്ലെറ്റ് ഇൻക്രീസ് ചെയ്യും. ആടലോടകത്തിന്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ നീര് കൽക്കണ്ടം ചേർത്ത് കൊടുത്താൽ പ്ലേറ്റ്ലെറ്റ് ഇൻക്രീസ് ചെയ്യും. കരിക്ക് ഇപ്പോൾ ഹീമോഗ്ലോബിൻ കുറവാണ്, പ്ലേറ്റ്ലെറ്റ് കുറവാണ്, കരിക്ക് വെട്ടിയിട്ട് അതിനകത്ത് കുറച്ച് പുകയറ ഇട്ട് കരിക്ക് ആ കോലരക്കം കൂടി ഇട്ടാൽ നല്ലത്. കരിക്ക് തിളപ്പിച്ച് ആ കരിക്ക് തന്നെ തിളപ്പിക്കണം, വെട്ടി തിളയ്ക്കുമ്പോൾ എടുത്ത് അരിച്ചെടുത്താൽ നല്ല ചുവപ്പ് നിറത്തിലൊരു വെള്ളമാകി കിട്ടുക, അത് കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഹീമോഗ്ലോബിൻ വർദ്ധിക്കും, അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ് വർദ്ധിക്കും. ലുക്കീമിയയോട് ബന്ധപ്പെട്ട പല അസ്വസ്ഥതകളും CD4 CD8 വലിയ മാറ്റം വരും. കാരണം CD മാർക്കേഴ്സിൽ വന്ന മാറ്റം പ്രധാനമായി മാറുന്നതിന് ഈ ഔഷധം വളരെ ഫലപ്രദമാണ്. അത് സ്പെസിഫിക്കാണ്. ഇപ്പോൾ ഒരാളുടെ WBC തീരെ കുറഞ്ഞു പോവാണ്, അതിന് ബ്രാഹ്മരസായനം കൊടുത്താൽ അത് ഇൻക്രീസ് ചെയ്യും. അതൊരു സ്പെസിഫിക്കായി കൊടുക്കുന്ന ഔഷധമാണ്. അത്തരം സ്പെസിഫിക് ഔഷധങ്ങളും ആയുർവേദത്തിലുണ്ട്. അത് നോക്കിക്കണ്ട് കൊടുക്കാൻ കഴിഞ്ഞാൽ ക്യാൻസറിനെ നിയന്ത്രിക്കാൻ കഴിയും. രോഗം വരുന്നതിന് മുൻപ് ഉള്ള, അതായത് വരാതിരിക്കാൻ വേണ്ടിയുള്ള, വരാതിരിക്കാനുള്ള മുൻകരുതൽ, ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട നിത്യരസായനങ്ങൾ പാലിക്കണം. നിത്യരസായനം എന്ന് പറയുന്ന ഒന്ന് സത്യം, രണ്ട് അഹിംസ. അഹിംസയെ നിത്യരസായനത്തിൽ അല്ലപ്പെടുത്തുന്നത് അതിനും അപ്പുറമാണ്. സത്യത്തെയും കൃതജ്ഞതയെയുമാണ് നിത്യരസായനത്തിൽ പെടുത്തുന്ന പ്രധാനപ്പെട്ട രണ്ടെണ്ണം. സത്യം പറഞ്ഞു ശീലിക്കുവാൻ വിദ്യാഭ്യാസം കൊണ്ട് ആളുകളെ പരിശീലിപ്പിക്കണം. വ്യക്തി ഇന്ന് അവന്റെ ഈഗോയ്ക്ക് വേണ്ടി എന്തും പറയാൻ തയ്യാറാകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇരിക്കുന്നത്. സത്യത്തിന് പ്രാധാന്യം ഇന്നില്ല. കാണുന്നത് കാണുന്നത് പോലെ പറയാനല്ല. അപ്പൊ സത്യത്തിന് യാതൊരു പ്രാധാന്യവുമില്ല. രണ്ട്, എവിടെ നിന്നെങ്കിലും ഒരു ഉപകാരം മനുഷ്യന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കൃതജ്ഞത, കാരണം അവന്റെ കോശം അതിന് ദാഹിക്കുന്നുണ്ട്. ഞാൻ പലയിടത്തുനിന്ന് നേടിയാണ് ഇവിടം വരെ വളർന്നത്. അത് ഗൃഹസ്ഥനാകട്ടെ, സന്യാസിയാകട്ടെ, ബ്രഹ്മചാരിയാകട്ടെ, ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, മുസ്ലിം ആകട്ടെ, ഭൂമിയിൽ മനുഷ്യനായി ജനിക്കുന്ന ഒരുവനും തന്നെത്താൻ വളരാനാവില്ല. പക്ഷിയുടെയോ മൃഗങ്ങളുടെയോ കുഞ്ഞുങ്ങളെ പോലെ തന്നെ ഏറ്റുനിന്നൊരു ആഹാരം പോലും കഴിക്കാൻ പറ്റില്ല. ഞാനും നിങ്ങളും ജനിക്കുമ്പോൾ ഒരമ്മ മുലപ്പാൽ തന്നില്ലെങ്കിൽ, വേറൊരാൾ കൊണ്ടുപോയി എന്തെങ്കിലും തന്നില്ലെങ്കിൽ എവിടുന്ന് എന്ത് കഴിക്കാനാണ്, ചത്തുപോവുകയുള്ളൂ. എത്രയായിരം ആളുകളുടെ സഹായം കൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ നിലയിലൂടെ നിൽക്കുന്നത്? ഈ ബോധത്തിലാണോ നിങ്ങൾ നടക്കുന്നത്, ഞാൻ നടക്കുന്നത്? ഞാൻ ജനിച്ചപ്പോഴേ സന്യാസിയാണെന്നും ജന്മനാ സന്യാസിയാണെന്നും എനിക്ക് എല്ലാ കഴിവുകളും ഉണ്ടെന്നും ഒക്കെയുള്ള അഹങ്കാരത്തിലല്ലേ ഞാൻ നടക്കുന്നത്? നിങ്ങളാണ് ഈ ലോകം മുഴുവൻ പിടിച്ചെടുക്കുന്നത് എന്നുള്ള മട്ടിലല്ലേ നിങ്ങൾ നടക്കുന്നത്? എന്നെ നിങ്ങളെയും പറഞ്ഞാൽ മതിയല്ലോ, ബാക്കിയുള്ളവരും കേട്ടോണ്ടിരിക്കുമല്ലോ. മനസ്സിലായില്ല? അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. കാരണം ഈ ഒരു അഹങ്കാരത്തിൽ പോകുമ്പോൾ നമുക്ക് ആരോടാണ് കൃതജ്ഞതയുള്ളത്? ഇവിടെ ജീവിക്കാൻ, ഇവിടെ ജനിക്കാൻ. ഞാൻ എത്ര നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്,
ഞാൻ എത്ര പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്, എന്തുമാത്രം ഞാൻ ഭക്ഷിക്കുന്നുണ്ട്, ആരുണ്ടാക്കിയതാണ് ഞാൻ ഭക്ഷിക്കുന്നത്, ലോകത്തിന്റെ ഏതെല്ലാം മൂലകളിൽ കൃഷി ചെയ്തിട്ടാണ് എനിക്കുള്ള അരി വരുന്നത്, ഗോതമ്പ് വരുന്നത്, എനിക്കുള്ള വെണ്ടയ്ക്ക വരുന്നത്, പാവയ്ക്ക വരുന്നത്, ഇതെല്ലാം എടുത്ത് കഴിക്കുമ്പോൾ ഈ മണ്ണിനോടും ഇവിടെ പണിയെടുക്കുന്ന മനുഷ്യനോടും എനിക്കൊരു കൃതജ്ഞതയുണ്ടാവണ്ടേ? ആ കൃതജ്ഞതയില്ലായ്മ രോഗമാണ്. അപ്പൊ സത്യം വേണം, കൃതജ്ഞത വേണം, കഴിക്കുന്ന ആഹാരം ശുദ്ധമായിരിക്കണം. അതൊന്ന് തെരഞ്ഞെടുപ്പിൽ ഞാൻ സൂക്ഷിക്കണം, രണ്ട് എനിക്ക് ഭക്ഷണ സാധനങ്ങൾ കിട്ടുന്നതിന് കാരണമായ കച്ചവടക്കാർ ശ്രദ്ധിക്കണം. അവരത് ശ്രദ്ധിക്കാൻ പാകത്തിന് ഗവൺമെന്റുകൾ ശ്രദ്ധിക്കണം, അപ്പോഴാണ് ഈ രോഗത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നത്. വൈദ്യസങ്കേതങ്ങൾ ശ്രദ്ധിക്കണം, ആയുർവേദ സ്ഥാപനങ്ങൾ, മോഡേൺ മെഡിസിന്റെ സ്ഥാപനങ്ങൾ, ഫിഷഗ്വരന്മാർ, ഇവരൊക്കെ ജനങ്ങളുടെ ആരോഗ്യത്തിൽ തൽപരരാണെങ്കിൽ ഭരിക്കുന്ന ഗവൺമെന്റിനെ കൊണ്ട് നിയമനിർമ്മാണം നടത്തി ഉത്തമങ്ങളായ സാധനങ്ങൾ ജനങ്ങൾക്ക് എത്താനുള്ള അവസ്ഥയുണ്ടാക്കണം. അപ്പോൾ അന്തർവിഷം കുറയും, വിരുദ്ധ ആഹാരങ്ങൾ കുറയും, അപ്പോൾ രോഗം കുറയും. അപ്പം രോഗത്തെ തടയാനുള്ള പദ്ധതി, ക്യാൻസർ രോഗത്തെ തടയാനുള്ള പദ്ധതി, ശുദ്ധമായ ജീവിതക്രമം, നല്ല ആഹാരം, പിന്നെ നന്നായി ഉറങ്ങണം. കോശങ്ങൾക്ക് ഉറക്കം നല്ലപോലെ ഉണ്ടായാൽ മാത്രമാണ് വിശ്രമം ലഭിക്കുക. ഇന്ന് ആളുകള് ഉറക്കം നഷ്ടപ്പെടുത്തി ഓടുക, അതും ഇതിന് കാരണമാണ്. അപ്പൊ നല്ല ഉറക്കം ഉണ്ടാകുക. അപ്പോ അതുപോലെ തന്നെ അവൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് ആഹാരം, നിദ്ര, മൈഥുനം. അത് ആരോഗ്യപൂർണമായ ഒരു മൈഥുനത്തിന് പറ്റിയ തരത്തിലായിരിക്കണം അവന്റെ കുടുംബവും ചുറ്റുപാടുകളും കൊണ്ടുവരാൻ. ജീവിതത്തിൽ അത്തരം താല്പര്യങ്ങൾ തീരെ ഇല്ലാത്തവർ മാത്രമാണ് ബ്രഹ്മചര്യത്തെ സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ പോകുന്ന ഉത്തമമായ തലത്തിൽ സ്ഥാപനങ്ങൾ നിലനിർത്താൻ വേണ്ടിയോ മതം നിലനിർത്താൻ വേണ്ടിയോ ആയിരിക്കരുത് ബ്രഹ്മചര്യവും അതുപോലുള്ള പദ്ധതികളും. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ആ തലത്തിലേക്ക് പോകുമ്പോൾ വളരെ നല്ല നിലയിലുള്ള ആരോഗ്യപൂർണമായ സ്ത്രീ പുരുഷ ബന്ധം. അതിന്നില്ല. അതുകൊണ്ടാണ് പീഡനങ്ങളും ബഹളങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അതിൽ നിന്ന് മാരക രോഗങ്ങളുണ്ടാവും, വൈറസുകളെല്ലാം പെരുകും, ക്യാൻസർ വളരെ കൂടുതലുണ്ടാവും. അതില്ലാതെ വരണമെന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യമുള്ള കുട്ടികൾ ഉണ്ടാകണമെങ്കിൽ, നല്ല ആരോഗ്യമുള്ള സമൂഹം ഉണ്ടാകണമെങ്കിൽ സെക്സിനെ കുറിച്ചുള്ള ആരോഗ്യപൂർണമായ അറിവ് ജനതയ്ക്കുണ്ടാകും. ലോകത്ത് ഇന്നല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് വാത്സ്യായനൻ എന്ന മഹർഷി കാമസൂത്രം രചിക്കുന്നത്. അത് വളരെ ഭംഗിയായി അദ്ദേഹം രചിച്ചു വച്ചിട്ടുണ്ട്. അപ്പൊ അന്നിത് എഴുതാമെങ്കിൽ ഇന്ന് അതിനെക്കുറിച്ച് പറയുന്നത് പോലും അപകടമാണെന്ന് മതങ്ങൾ വിശ്വസിക്കുന്നിടത്താണ് നിൽക്കുന്നത്. ഒന്നിച്ച് സ്ത്രീയോ പുരുഷനോ ഇരുന്നാൽ അപകടമാണെന്നാണ്. ഒരു കാലഘട്ടത്തിൽ സ്ത്രീയെ പുരുഷൻ സംരക്ഷിച്ചിട്ടാണ് നിർഭയത്വം സ്ത്രീക്കുണ്ടായത്. അത് ആ കാലഘട്ടത്തിന്റെ നിയമമാണ്, അത് ആവശ്യമാണ്. അന്ന് അങ്ങനെയായിരുന്നു, കാരണം കാടും പടലും ഒക്കെയാണ്. അന്ന് ശബരിമല പോലുള്ള വനം, അന്ന് വനമാണ് ശബരിമല. ആളുകള് 10-20 പേര് മാത്രമാണ് അവിടെ പോയിരുന്നത്. അല്ലാതെ ഇന്നത്തെ പോലെ കണ്ടമാനം ആളുകൾ തള്ളിക്കേറിയിരുന്ന സ്ഥലമല്ല. 1000 ആളുകൾക്ക് താഴെ 1960കളിൽ പോലും ഒരു വർഷത്തേക്ക് അവിടെ പോയിരുന്നുള്ളൂ. ഘോര വനത്തിലൂടെ ഒരു വയസ്സായ സ്ത്രീ പോയാൽ അവരെ ആരും പിടിച്ചോണ്ട് പോകില്ല. കൊച്ചുകുട്ടികളോട് കുറച്ച് നീതി പുലർത്തിയിരുന്ന കാലമായിരുന്നു അന്ന്. കുട്ടികളെ സെക്സിനൊന്നും ഉപയോഗിച്ചിരുന്നില്ല മനുഷ്യൻ. മനുഷ്യന് മര്യാദയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് 12 വയസ്സോ 10 വയസ്സോ താഴെയുള്ള കുട്ടികളും മുതിർന്നവരും മാത്രമാണ് ശബരിമലയ്ക്ക് പോയിരുന്നത്. കാരണം ഭയപ്പെടാനുണ്ടായിരുന്നില്ല. മനസ്സിലായി? കാലം മാറിയപ്പോ അന്ന് അതുകൊണ്ട് സ്ത്രീകൾ ഇടപ്രായത്തിലുള്ളവർ പോയില്ല. അല്ലാതെ അയ്യപ്പൻ അവിടുന്ന് ഓടിപ്പോകുമെന്നൊന്നും വിചാരിച്ചിട്ടല്ല. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് മാളികപ്പുറം ഇരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പേടിച്ചിട്ടൊന്നുമല്ല പോകരുതെന്ന് പറഞ്ഞത്. കാരണം വനമാണ്, അവിടേക്ക് സ്ത്രീകൾ തള്ളിക്കേറിയാൽ സ്ത്രീകൾ പോകുന്നിടത്തേക്ക് പോകാൻ ഇഷ്ടമുള്ള പുരുഷന്മാർ കണ്ടമാനം പോകും. അത് പിന്നെ പീഡനങ്ങൾക്കും മറ്റുള്ളതിനും കാരണമായി തീരും.
അത് വരരുതെന്നോർത്താണ് അന്ന് അന്നത്തെ നിയമമാണത്. ആ നിയമം കാലോചിതമായി മാറ്റേണ്ടി വന്നാൽ മാറ്റണം, വഴക്കുണ്ടാക്കാതെ. മനസ്സിലായി? മനുഷ്യനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മാറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. സ്ത്രീകൾക്ക് അവിടെ പോകണമെന്ന് തോന്നിയാൽ അതിന് സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഏറ്റുമുട്ടലല്ല ഉണ്ടാക്കേണ്ടത്. സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡ്, നിങ്ങൾ സ്ത്രീയാണ്, ഹസ്ബൻഡ് പുരുഷനാണ്, എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ചർച്ചയിലിരുന്ന് സ്ത്രീകൾക്ക് വേണ്ടി വാദിച്ചിട്ട് വൈകുന്നേരം പോയി ഇയാളുടെ കൂടെ നിങ്ങൾ കിടക്കണം, അയാൾ നിങ്ങളുടെ കൂടെ വന്ന് കിടക്കണം, നിങ്ങളും അയാളും ഒന്നിച്ചു വേണം ഒരു കുടുംബത്തിൽ താമസിക്കാൻ. ഈ വൈരാഗ്യം മുഴുവൻ നിങ്ങൾ മാധ്യമങ്ങൾ ഉണ്ടാക്കി വിട്ടിട്ട് എവിടെയാണ് കുടുംബസ്വസ്ഥത ഉണ്ടാകുന്നത്? എവിടെയാണ് ആരോഗ്യം ഉണ്ടാകുന്നത്? അതിന് പകരം നിങ്ങൾ ആലോചിക്കണം എങ്ങനെയാണ് ആരോഗ്യപൂർണമായ സ്ത്രീ പുരുഷ ബന്ധമുണ്ടാകുക. അപ്പോൾ പഴയ കാലത്ത് അതുകൊണ്ട് അവർ ചെയ്തു, സ്ത്രീക്ക് പുരുഷന്റെ തുണയുണ്ടാവണം, അത് അന്ന് അനിവാര്യമാണ്. അന്ന് കാടാണ്. ഇന്നത്തെ പോലെ വിദ്യാഭ്യാസം സ്ത്രീകളിലേക്കും സാർവലൗകികമായി എത്തിയിട്ടില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ പിതാവ് മകളെ രക്ഷിച്ചും ഭർത്താവ് ഭാര്യയെ രക്ഷിച്ചും അതുപോലെ തന്നെ മകൻ അമ്മയെ രക്ഷിച്ചും, രക്ഷിക്കണമെന്നാ പറഞ്ഞത്, ശിക്ഷിക്കണമെന്നല്ല പറഞ്ഞത്, രക്ഷിച്ചുമൊക്കെ ജീവിച്ചത് അങ്ങനെയാണ്. കാലം മാറി. ഇന്ന് സ്ത്രീ പുരുഷനെ രക്ഷിക്കത്തക്ക വിധത്തിൽ സ്ത്രീക്ക് തന്റെ ഇടം വന്ന കാലമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ സ്ത്രീക്ക് ഭയമില്ലാതാകാൻ പഴയ സങ്കേതങ്ങൾ പറയുകയല്ല വേണ്ടത്. അതിനു പകരം സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങളിലാണ് നിർഭയത്വം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് അവർ ഒന്നിച്ച് പ്രവർത്തിക്കണം, ഒന്നിച്ചിരുന്ന് പഠിക്കണം, ഒന്നിച്ചിടപെടണം. അപ്പൊ നിർഭയത്വം ഉണ്ടാവും, പരസ്പര സ്നേഹം ഉണ്ടാവും. പരസ്പരം കണ്ടും കേട്ടും വളരുന്ന ഒരു സ്ത്രീയെ ഒരിക്കലും ഒരു പുരുഷൻ പീഡിപ്പിക്കാൻ സാധ്യതയില്ല. അത് മനസ്സിലാക്കി ഗവൺമെന്റുകളാണ് നിയമം ഉണ്ടാക്കേണ്ടത്. അല്ല, പണ്ടൊരു നിയമം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് വെറുതെ ജനങ്ങളെ ചർച്ചയ്ക്ക് വിധേയമാക്കി പണ്ടുള്ളതിനെ എതിർത്തും ഇന്നുള്ളത് ഏതാണ്ട് കേമത്വമാണെന്ന് പറഞ്ഞുമല്ല. അന്ന് അതുകൊണ്ട് പ്രശ്നങ്ങളോ അരക്ഷിതാവസ്ഥകളോ ഉണ്ടായില്ല എന്ന് ചിന്തിക്കണം. ഇന്ന് അതിനെ എതിർക്കുമ്പോഴും നിങ്ങൾക്ക് അരക്ഷിതാവസ്ഥയുണ്ടെന്ന് ചിന്തിക്കണം. മനസ്സിലായി? ആ രീതിയിൽ കൊണ്ടുപോയാൽ ഉത്തമമായ ബന്ധം, സ്ത്രീ പുരുഷ ബന്ധം, ലൈംഗികത ആരോഗ്യപൂർണമായത്, ഈ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ക്യാൻസർ തടയാൻ പറ്റും. ആഹാരം, നിദ്ര, മൈഥുനം, ഇവയെ വളരെ കൃത്യതയിൽ അറിയാവുന്ന ആളുകളിരുന്ന് അവയ്ക്ക് കൃത്യമായ ഘടനയുണ്ടാക്കി അവയെ ജനജീവിതത്തിലേക്ക് എത്തത്തക്ക വിധത്തിൽ വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്തി ഭംഗിയായി എങ്ങനെയാണ് മനുഷ്യൻ ആരോഗ്യപൂർണമായി മണ്ണിൽ ജീവിക്കുക. ആരോഗ്യത്തെ മുഖ്യമായിരിക്കണം അവന്റെ സാഹിത്യം, അവന്റെ കല, അവന്റെ ഭരണം, അവന്റെ മതം, ഇതിനെല്ലാം അടിസ്ഥാനം ആരോഗ്യമായിരിക്കണം. പഴയ കാലത്ത് മതം രൂപപ്പെട്ടത് അങ്ങനെയാണ്. ഇതിഹാസങ്ങളായ രാമായണവും മഹാഭാരതവും പുരാണങ്ങളെല്ലാം, അതിൽ പ്രത്യേകിച്ച് അഗ്നി പുരാണവും ഗരുഡ പുരാണവും, വേദങ്ങളിൽ നാലും, അതിൽ പ്രത്യേകിച്ച് അഥർവവേദം ആരോഗ്യശാസ്ത്രത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതാണ്. താന്ത്രിക ഗ്രന്ഥങ്ങളെല്ലാം പൂർണമായും ആരോഗ്യശാസ്ത്രത്തിനാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. അതിലേറ്റവും വിപുലമായി ചർച്ച ചെയ്തിട്ടുള്ള ഒരു രോഗവും കൂടിയാണ് ക്യാൻസർ. ആ രീതിയിൽ കണ്ടിട്ട് പോയാൽ വളരെ എളുപ്പമാണ്.